Hi friends, welcome back to my channel. Appo inna nammal thayarakkan povana soya chunks kondu sherikkum oru restaurant taste la nammal oru curry aanu valare tasty aayittulla oru soya chunks masala aanu appo ellavarum try cheyye nokka urappayittu ningalkku ellarkku ishtapadunnana try cheyan marakkaradhu ishtamaayittundengil friends and family ku okka onnu share cheyidukkanam marakkaradhu ṭo adupole channel pudiyadayittu kaanunnavar aarengil undengil subscribe cheyanam subscribe button press cheyumba adutha bell button varum bell button press cheya മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക. എന്നാലും ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് ഞാനൊരു 125 ഗ്രാം സോയ ചങ്ക്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 125 ഗ്രാമിൻ്റെ അളവിലാണ് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ സോയ ചങ്ക്സ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 125 ഗ്രാമിൻ്റെ സോയ ചങ്ക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഈ സോയ ചങ്ക്സ് നല്ല സോഫ്റ്റായിട്ട് വരും. അതാണ് അതിൻ്റെ ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു പരുവം. നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സോയ ചങ്ക്സിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് ആഡ് ചെയ്യേണ്ട, കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് സോയ ചങ്ക്സൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട ആ ഒരു സൈസിനേക്കാളും കുറച്ചുകൂടി വലിപ്പത്തിലായി വരും. ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നേരം അതിനകത്തിട്ട് വേവിച്ചെടുക്കേണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് തന്നെ മതിയാവും. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഊറ്റി കളയണം. കളഞ്ഞതിന് ശേഷം നമുക്കൊരു 2-3 വെള്ളത്തിൽ ഒന്ന് കഴുകി, ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ചെയ്യാം. ഒന്ന് രണ്ട് വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. അതിനൊരു കട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് ഒരു 2 വെള്ളം ഞാൻ കഴുകിയെടുത്തു. ഇത് 3-ാമത്തെ വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ നമുക്ക് ഈ സോയ ചങ്ക്സ് കുറേശ്ശെ എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളത്തിൻ്റെ കണ്ടൻ്റ് ഒട്ടും ഉണ്ടാവരുത്. വെള്ളം നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒരുപാടിട്ടങ്ങ് പ്രസ് ചെയ്ത് പിഴിയരുത്, അപ്പോൾ ഇതങ്ങ് പൊട്ടിപ്പോവും, അതായത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുക്കാം. വെള്ളം അത്യാവശ്യം ഒന്ന് പോകുന്ന രീതിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇതെല്ലാം നമുക്കിതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 1-1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ സോയ ചങ്ക്സ് നമുക്കിതിനകത്തേക്ക്, വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് നമ്മുടെ സോയ ചങ്ക്സ് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്കിതിനകത്ത് ചെറുതായിട്ട് ഈ സോയ ചങ്ക്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആവും, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവണം. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കളർ ചേഞ്ചായി വരുന്നുണ്ട്, കണ്ടോ. ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കരുത് കേട്ടോ, കുറച്ച് എണ്ണ വെച്ച് കൊടുക്കുക. ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിവെക്കാം. തണുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ആഡ് ചെയ്യാം. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മതിയാവും കേട്ടോ, നിങ്ങളുടെ എരിവനുസരിച്ച്. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ, എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു 200 ml തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തൈര് ആഡ് ചെയ്യരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. പുളി ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു പുളിയുള്ള രീതിയിൽ, ഒരുപാട് പുളി ആവരുത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ അത്യാവശ്യം നല്ലപോലെ ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് കട്ടയൊന്ന് ഉടച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്, ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട്, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു 6-7 എണ്ണം എടുത്തോളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ചോപ്പറിലാണ് ചോപ്പ് ചെയ്തത്. നല്ല ഫൈനായിട്ട് കൊത്തി അരിഞ്ഞിട്ട് നല്ല ചെറുതായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം, അപ്പോൾ ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതൊന്ന് മാറി നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഒരു പാനിലെ എണ്ണ ഒഴിച്ചിട്ട് മീഡിയം വലിപ്പത്തിലുള്ള 3 സവാള ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതങ്ങ് നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള 3 സവാള എടുക്കണം. ഇനി നമുക്കിതൊന്ന് വഴട്ടിയെടുക്കാം. അത്യാവശ്യം ഇതൊന്ന് വഴണ്ട് കിട്ടണം കേട്ടോ. ഇതിൽ കുറച്ചുകൂടി വലിയ പീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ഒരു പീസാകുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കുറച്ചുകൂടി ലാഭിക്കാം.
അപ്പോൾ നമ്മുടെ സവോളത അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ അത് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി വീണ്ടും ഞാനൊരു പാൻ എടുത്തു, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തു. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു കഷ്ണം ബേലീഫ്, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ഒരു സ്റ്റാറ്, അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ കുരുമുളക് കൂടി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ജീരകം ആഡ് ചെയ്യാം. നല്ല ജീരകമാണ്, നമ്മുടെ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ജീരകമൊക്കെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആവണം അത്രേ ഉള്ളൂ. ഒരുപാട് നേരമായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വരണം അത്രേ ഉള്ളൂ. ഈ സമയത്ത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന നമ്മുടെ സവോള നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തത് നമ്മൾ ഈ ജീരകം ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ലൈറ്റായിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി നമ്മൾ വഴറ്റിയതാണ്, അപ്പോൾ ഒത്തിരി നേരമായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഒരു 30 സെക്കൻഡൊക്കെ മതിയാവും കേട്ടോ. ഇത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയ ചങ്ക്സിൻ്റെ കൂട്ട്, ആ തൈരിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഫ്ലെയിം അങ്ങ് ഹൈയിൽ വെക്കേണ്ട, കാരണം നമ്മൾ തൈര് ആഡ് ചെയ്തതാണ്. നമ്മളിതിനി തക്കാളിയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, തൈരാണ് നമ്മളിതിൽ ചേർക്കുന്നത്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ഇത് ഈ കൂട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ആ ബൗളിലേക്ക് ഒരു അര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അരച്ചും മുക്കാൽ ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ചിട്ട് ഇത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കസൂരിമേത്തി ഉണ്ടെങ്കിൽ കസൂരിമേത്തി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടിച്ച് ആഡ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു പരുവം ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം നമ്മൾ തൈര് ആഡ് ചെയ്യുന്നതാണ് പിരിയുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കാൻ പറയുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പരുവം, ആ പരുവാകുമ്പോഴേക്കും നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതും ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്, 4 to 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് വരണം. അപ്പോൾ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്, ഞാൻ അടപ്പ് മാറ്റിയിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഈ സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് നമ്മുടെ മല്ലിയില കൂടി അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കസൂരിമേത്തി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടെ വേറൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഉറപ്പായിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മല്ലിയില കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഒരു ഗ്രേവി രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് ഗ്രേവി ആയിട്ടല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളുക. അപ്പോൾ ഇത് ആഡ് ചെയ്തതിന് ശേഷം, അപ്പോൾ എരിവ് ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, ഇടയ്ക്ക് എരിവ് നിങ്ങളൊന്നും ചെക്ക് ചെയ്ത് നോക്കണം. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലി ആഡ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലൊരു കളറും കിട്ടും. അപ്പോൾ എരിവിൻ്റെ അളവ് കൂട്ടിക്കോണം കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് പച്ചമുളകും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതങ്ങ് ഓവർ എരിവും അല്ല, എന്നാൽ തീരെ എരിവ് കുറവും അല്ല, ആ രീതിയിലാണ് കേട്ടോ. അത്യാവശ്യത്തിനുള്ള എരിവുണ്ട്, ആ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും നമ്മുടെ റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ എപ്പോഴും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. ആ ഒരു ടേസ്റ്റ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതുണ്ടാക്കിയാൽ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയാണോ അപ്പം ദോശ അതുപോലെ തന്നെ വെജിറ്റബിൾ റൈസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇപ്പോൾ പെട്ടെന്ന് ചിക്കൻ കറിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ, ചിക്കൻ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ
നമുക്ക് പെട്ടെന്ന് തന്നെ സോയ ചങ്ക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്, ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാം, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.